ടെക്നോപാർക്കിൽ 1500 കോടി രൂപയുടെ നിക്ഷേപവുമായി അമേരിക്കൻ കമ്പനിയായ ടോറസിന്റെ ഡൌൺടൗൺ പദ്ധതി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. മെയ് മുതൽ ഡൌൺടൗൺ പദ്ധതിയിൽ ഐടി കമ്പനികൾ പ്രവർത്തനം തുടങ്ങും. വൻകിട ഐടി കമ്പനികളുമായുള്ള ചർച്ച അവസാന ഘട്ടത്തിലാണെന്ന് ടോറസ് അധികൃതർ മനോരമ ന്യൂസിനോട് പറഞ്ഞു. രണ്ടായിരത്തി 2012 എമർജിംഗ് കേരളയിൽ വന്ന പദ്ധതി നിർദ്ദേശം ഒടുവിൽ യാഥാർത്ഥ്യമായി. അമേരിക്കയിലെ റിയൽ എസ്റ്റേറ്റ് പി സ്ഥാപനമായ ടോറസിന്റെ ഇന്ത്യയിലെ ആദ്യ പദ്ധതിയാണ് ടെക്നോപാർക്കിന്റെ ഫേസ് 3 വരുന്ന ഡൌൺടൗൺ എന്ന ഐടി ടൗൺഷിപ്പ്. പദ്ധതി വഴി 30,000 പേർക്ക് നേരിട്ട് തൊഴിൽ ലഭിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. 1500 കോടി രൂപയാണ് ഈ പദ്ധതിയിലൂടെ നമ്മുടെ നാട്ടിൽ മുതലമുടക്കപ്പെടുന്നത്. ഐടി മേഖലയിൽ മാത്രം 30,000 തൊഴിൽ വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. 20 ഏക്കറാണ് ടോറസിന് അനുവദിച്ചിരിക്കുന്നത്. ഐടി ഓഫീസുകൾക്ക് പുറമെ ഷോപ്പിംഗ് മാൾ, 15 മൾട്ടിപ്ലക്സ് തിയേറ്ററുകൾ, ഹോട്ടൽ, സർവീസ് അപ്പാർട്ട്മെന്റുകൾ എന്നിവയും പദ്ധതിയുടെ ഭാഗമാണ്. തിയേറ്ററുകളിൽ ഒന്ന് ഐമാക്സ് ആണ്. ഏകജാലക സംവിധാനം വഴി കഴിഞ്ഞ ആഴ്ചയാണ് പദ്ധതിക്ക് സർക്കാർ അനുമതി നൽകിയത്. ഇന്ത്യൻ കമ്പനിയായ എംബസി ഗ്രൂപ്പുമായി ചേർന്ന് പരിസ്ഥിതി സൗഹൃദമായ കെട്ടിടങ്ങളാണ് ഇവിടെ നിർമ്മിക്കുന്നത്. 6 മാസം കൊണ്ട് താൽക്കാലിക കെട്ടിടങ്ങൾ തീർത്ത് ഐടി കമ്പനികൾക്ക് കൈമാറും. Lots of secondary markets in Germany and in the US. So we understand that in secondary markets, there are very dynamic, you know, markets there. There are lots of people, lots of demand, but less supply. ചെറിയ കമ്പനികൾക്ക് ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ജോലി ചെയ്യാൻ കഴിയുന്ന കോ വർക്കിംഗ് സംവിധാനം കൊണ്ടുവരും. വി വർക്ക് എന്ന രാജ്യാന്തര ഏജൻസിയുമായി ചേർന്നാണ് ഈ സൗകര്യം. നൽകുന്നത് 2020 ഓഗസ്റ്റിൽ പദ്ധതിയുടെ ആദ്യഘട്ടം പൂർത്തിയാകും. മനോരമ ന്യൂസ്, തിരുവനന്തപുരം.